ഒരേ ദിനം 5 ജ്വല്ലറികൾ തുറക്കുക എന്ന സ്വർണ്ണ വ്യാപാര രംഗത്തെ ചരിത്ര നേട്ടത്തിന് കല്യാൺ ജ്വല്ലേഴ്സ് സാരഥികളും ബ്രാൻഡ് അംബാസഡർമാരും പുറപ്പെട്ടത് കല്യാണിന്റെ സ്വന്തം ഹെലിപ്പാഡിൽ നിന്ന്. പുഴയ്ക്കൽ ശോഭ സിറ്റിയിലെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ സ്വന്തം ഹെലിപ്പാഡിൽ നിന്ന് കല്യാണിന്റെ ഹെലികോപ്റ്ററിലാണ് ഉദ്ഘാടന ചടങ്ങിനായി ഇവർ പുറപ്പെട്ടത്. കല്യാൺ ജ്വല്ലേഴ്സ് ബ്രാൻഡ് അംബാസഡർമാരും ചലച്ചിത്ര താരങ്ങളുമായ പ്രഭു, മഞ്ജു വാര്യർ, കല്യാൺ ജ്വല്ലേഴ്സ് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ടി.എസ്. കല്യാണരാമൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ രാജേഷ് കല്യാണരാമൻ, രമേശ് കല്യാണരാമൻ എന്നിവരാണ് ഹെലികോപ്റ്ററിൽ ഉദ്ഘാടന ചടങ്ങിനായി പുറപ്പെട്ടത്. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ജ്വല്ലറിയാണ് ആദ്യം ഉദ്ഘാടനം ചെയ്തത്. കല്യാൺ ജ്വല്ലേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡർമാരിൽ ഒരാളായ ഐശ്വര്യ റായ് ബച്ചൻ ആലപ്പുഴയിലും അങ്കമാലിയിലും നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളിലാണ് പങ്കെടുക്കുക. സ്വർണ്ണ വ്യാപാര രംഗത്ത് അന്താരാഷ്ട്ര പ്രശസ്തിയാർജിച്ചുള്ള കല്യാൺ ജ്വല്ലേഴ്സിന്റെ വിജയക്കുതിപ്പ് പുത്തൻ ആകാശങ്ങളിലേക്ക് ഉയരുകയാണ്.